നമസ്കാരം. കഴിഞ്ഞ തവണ മറ്റൊരു കോണ്ടെക്സ്റ്റിൽ പ്രമുഖ നേതാവ് പറഞ്ഞത് അന്ന് അനവസരത്തിലായിരുന്നെങ്കിലും ഇത്തവണ അത് അച്ചട്ടാണ്. ഇരു മുന്നണികളുടെയും ലിസ്റ്റിലൂടെ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് ഇരുവർക്കും ചരിത്രത്തിൽ തന്നെ ഇത്രയും ദുർബലരായ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഉണ്ടായിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കേട്ടിരുന്ന സെലിബ്രിറ്റികളിൽ എത്ര പേര് ഇത്തവണ LDF UDF ടിക്കറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്? അതേസമയം ഫണ്ട് കിട്ടാൻ വേണ്ടി പല സീറ്റുകൾ പോലും വിൽക്കുന്ന സാഹചര്യം കൂടി ഇത്തവണ വ്യക്തമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ പടലപ്പിണക്കങ്ങളും അമർഷങ്ങളും ഒന്നും പുതുമയല്ല എങ്കിലും എല്ലാവിധ നിയന്ത്രണങ്ങളും വിട്ട് മുന്നോട്ട് വലിച്ചിറങ്ങിയ സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഒതുക്കത്തിൽ അതത് നിയോജക മണ്ഡലങ്ങളിൽ മാത്രമുണ്ടായിരുന്ന വിലപേശലുകൾ ഇന്ന് കേരളം മുഴുവൻ അറിയുന്നുണ്ട്. നിയമത്തിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന നാടകങ്ങൾ വ്യക്തമാക്കുന്നത് ഇവരൊക്കെ BJP യെ എത്രമാത്രം ഭയക്കുന്നു എന്നതാണ്. LDF ആയാലും UDF ആയാലും ഇപ്പോൾ മുഖ്യ ശത്രുവായി കാണുന്നത് BJP യെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ കൈകോർക്കണമെന്നുള്ള അനിവാര്യതയെക്കുറിച്ച് അവരൊക്കെ ബോധവാന്മാരാണെന്ന് തന്നെ പറയാം. വിവരവും വിദ്യാഭ്യാസവും വികസന വീക്ഷണവും ഒക്കെയുള്ളവർ ഇപ്പോൾ അണിചേരുന്നത് BJP യിലാണ്. ശബരിമലയിൽ ചെയ്ത തെമ്മാടിത്തത്തെക്കുറിച്ച് മാപ്പ് അപേക്ഷിക്കേണ്ടി വന്നത് തന്നെ ഈ ഭയത്തിന്റെ നിഴലിലാണ്. ഇരുമുന്നണികളും പ്രാർത്ഥിക്കുന്നത് മുസ്ലിം വോട്ടുകൾ ധ്രുവീകരിച്ച് ബ്ലോക്കായി തങ്ങളുടെ പെട്ടിയിൽ വീഴാനാണ്. അത് മുസ്ലിം സമുദായവും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം ജനപ്രതിനിധികൾ ഇരുമുന്നണികളിലുമായി അസംബ്ലിയിൽ എത്തിക്കാവുന്ന വിധത്തിൽ സ്ഥാനാർത്ഥി നിർണയങ്ങളെ പോലും അവർ സ്വാധീനിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ എത്ര മതേതരത്വത്തിന്റെ അത്തറും കുശി മിനുക്കിയാലും ഭാഗ്യവശാൽ അത് ശരാശരി മലയാളിക്കും ഏറെക്കുറെ മനസ്സിലായി വന്നിട്ടുണ്ട്. അതിന്റെ അനുരണനങ്ങൾ അവരുടെ വിധിയെഴുത്തിലും പ്രതിഫലിക്കും. അത് കൂടുതൽ ആളുകളിൽ എത്തിക്കാനുള്ള ശ്രമം തുടരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പും മാമാധ്യമങ്ങൾ അവരെ കൊണ്ട് പരമാവധി ചെയ്യാവുന്ന വിഷം കുത്തിവെച്ചുകൊണ്ടിരുന്നു. ഏഷ്യാനെറ്റൊക്കെ BJP ക്ക് 85 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ മാത്രമേ പ്രഖ്യാപിക്കാൻ കഴിയൂ എന്നൊക്കെ പ്രഖ്യാപനത്തിന്റെ കുറിപ്പ് വായിച്ചു തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മത്സരിക്കുന്ന സീറ്റുകളിലെ 99% ഒറ്റയടിക്ക് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ പ്രത്യാശയുടെ കനലുകൾക്ക് മേലെ ഒരുകൂടം വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് തന്നെയായിരുന്നു സീറ്റുകൾ പ്രഖ്യാപിക്കപ്പെട്ടത്. എല്ലാവിധത്തിലുള്ള ആശങ്കകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് കിട്ടാവുന്നതിൽ വെച്ച് മികച്ച സ്ഥാനാർത്ഥികളുടെ നിര തന്നെയാണ് BJP മലയാളികളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി കുന്നായ്മ പറയാനുള്ളത് സുരേഷ് ഗോപിയുടെ ആരോഗ്യത്തെക്കുറിച്ചും സുരേന്ദ്ര രണ്ടു മണ്ഡലങ്ങളിൽ എങ്ങനെ പ്രചാരണത്തിനിറങ്ങും എന്നൊക്കെയുള്ള വിഷയങ്ങളൊക്കെ വെച്ചിട്ടുമായിരിക്കും. അതൊന്നും ഒരു ആശങ്കയ്ക്കും ഇടകൊടുക്കാൻ കഴിയാത്ത വിധത്തിൽ കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ പ്രചരണ മാമാങ്കത്തിനാണ് വരുന്ന ഏതാനും ദിവസങ്ങൾ സാക്ഷിയാവാൻ പോകുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയ്ക്ക് സുരേന്ദ്ര ശക്തനായ നേതാവായി ഉയർന്നു വന്നു എന്നത് മറ്റൊരു ഘടകമാണ്. എതിർപ്പുള്ളവർ ഭയക്കുന്ന, അണികൾ ഒന്നടങ്ക് സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന നേതാവായി സുരേന്ദ്രൻ വന്നതോടെ പാർട്ടി അണികൾക്ക് മുമ്പെങ്ങും ഇല്ലാതിരുന്ന ഉണർവും ഉത്സാഹവും ദൃശ്യമാവുന്ന തിരഞ്ഞെടുപ്പാവും ഇത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ സുരേന്ദ്രന്റെ കൂടെ തന്നെയാണ് മൊത്തം സംഘടന നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് ചിന്ന ഭിന്നമായി കിടക്കുന്ന രണ്ട് മുന്നണികളുടെയും സംഘടനാ മെഷീനറിയുടെ ഹൃദയമെടുപ്പ് കൂട്ടുന്നത്. ക്രിസ്ത്യൻ സമുദായത്തിൽ നല്ലൊരു വിഭാഗം വരുന്നവർക്ക് ഇപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞുവെന്നത് ക്രിസ്ത്യൻ ബെൽറ്റിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. കേരളത്തെ ജാതിയും മതവും തിരിച്ചു കാണാതെ മികച്ച സ്ഥാനാർത്ഥികൾക്ക് റെപ്രസെന്റേഷൻ കൊടുക്കുവാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂട്ടായ തീരുമാനം സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കാണാൻ കഴിയും. ശ്രീധരനെ പോലെയുള്ള, ജേക്കബ് തോമസിനെ പോലെയുള്ള, സുരേഷ് ഗോപിയെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് അവരുടെ മണ്ഡലങ്ങളിൽ മാത്രമല്ല തൊട്ടടുത്ത മണ്ഡലങ്ങളിലും കൂടി പ്രഭാവമുണ്ടാക്കും. ശങ്കുട്ടിദാസും കൃഷ്ണകുമാറും ഒക്കെ മികച്ച ചോയ്സുകളാണ്. ഇനി കളി നമ്മുടെ കളത്തിലാണ്, അനുഭാവികളുടെ വോട്ടർമാരുടെ കയ്യിലാണ്. എന്തിന്റെ പേരിലായാലും ഒറ്റ വോട്ട് പോലും ചോർന്നു പോവാത്ത വിധത്തിൽ തെറ്റിദ്ധാരണകളും തെറ്റായ വാർത്തകളും പ്രചരിപ്പിക്കാത്ത വിധത്തിൽ പരമാവധി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് അസംബ്ലിയിൽ എത്തിക്കണം. ഇപ്പോൾ സമാഹരിക്കാൻ കഴിയുന്ന ഓരോ വോട്ടുമാണ് നാളെ കേരളം BJP ഭരിക്കണമെങ്കിൽ അതായിരിക്കും അസ്ഥിവാരം പണിയുന്നത്. ഓർക്കുക, ഇത് സുവർണാവസരം തന്നെയാണ്. സുവർണാവസരം. ന്യൂസ് ഡെസ്ക്, തത്വമയി ന്യൂസ്.